Safa kesinde Supreme Court'de vidi attımarken, samstana sarıkarın ardından podijena afiprayim soruyupikil nerevdiyil. Podu boğdam anıvule makan sengedida PR workumayi yakobaya bacam rengatırangi. Kocchi Çengambuda parkil provartikin bir sohariye agency ana social media prajaranam etedirikinadır. Lecengel podi podi çana yakobaya bacatinde i provartana. Palas talangalilin kulike alay irakki vere opusyagirikinadır. യാക്കോബായ മെത്രാൻമാർ കൽപ്പന ഇറക്കി യോഗങ്ങൾ വിളിച്ചുകൂട്ടി ഒപ്പിടിയിൽ മാമാങ്കം നടത്തുന്നു. അവരുടെ കൽപ്പനയിൽ തന്നെ പറയുന്നു, അന്യ മതസ്ഥരുടെ ഉൾപ്പെടെയുള്ള പരമാവധി ആളുകളെ സമീപിച്ച് ലക്ഷങ്ങളുടെ ഒപ്പുശേഖരണം നടത്തണമെന്ന്. പി ആർ ഏജൻസിയെ കൊണ്ട് ഒരാൾ തന്നെ പല പേരിലും വിലാസത്തിലും വ്യാജ ഒപ്പുകളും ശേഖരിക്കുന്നു. ഇതിനിടയിൽ വെള്ളാപ്പള്ളി നടേശനെയും മറ്റു സമുദായ നേതാക്കന്മാരെയും മെത്രാൻമാർ നേരിട്ട് പോയി കണ്ട് പിന്തുണ ഉറപ്പാക്കി. മുസ്ലിം സമുദായ നേതാക്കന്മാരെയും സന്ദർശിച്ചു. മുസ്ലിം പള്ളികൾ കേന്ദ്രീകരിച്ച് ഒപ്പുശേഖരണം നടത്തുന്നു. ഇങ്ങനെ വ്യാപകമായ വ്യാജ ഒപ്പിടിയിൽ മാമാങ്കമാണ് നടത്തിക്കൂട്ടുന്നത്. ഇതിനിടയിൽ മലങ്കര ഓർത്തഡോക്സ് സഭ മൂവാറ്റുപുഴ സബ് കോടതിയിൽ സമർപ്പിച്ച 1934 ഭരണഘടന വ്യാജമല്ലെന്ന് ഹൈക്കോടതി വിധി വന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അങ്കമാലി ഭദ്രാസനത്തിൽപ്പെട്ട പുളിന്താനം സെന്റ് ജോൺസ് പള്ളിക്കേസുമായി ബന്ധപ്പെട്ടാണ് മൂവാറ്റുപുഴ സബ് കോടതിയിൽ ഓർത്തഡോക്സ് സഭ ഭരണഘടന സമർപ്പിച്ചത്. ഓർത്തഡോക്സ് സഭ കോടതിയിൽ വ്യാജരേഖ സമർപ്പിച്ചെന്നാരോപിച്ച് പാത്രിയാർക്കീസ് വിഭാഗം പുളിന്താനം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് 10 ഓർത്തഡോക്സ് സഭാ അംഗങ്ങളെ പ്രതിയാക്കി ക്രിമിനൽ കേസ് എടുക്കുകയും ചെയ്തു. ഇതും ഹൈക്കോടതി റദ്ദാക്കി. അതേസമയം നിലപാടുകൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ മലങ്കര ഓർത്തഡോക്സ് സഭ തയ്യാറാവണം. സർക്കാർ കൊണ്ടുവരുമെന്ന് പറയുന്ന നിർദ്ദിഷ്ട മലങ്കര സഭാ ബില്ല് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സഭാ വിശ്വാസികളെ മാത്രമല്ല പൊതുജനങ്ങളെയും ബോധ്യപ്പെടുത്തണം. ഈ ബില്ല് രാജ്യത്തെ ഏറ്റവും താഴെ തലത്തിലുള്ള കോടതികൾ മുതൽ പരമോന്നത നീതിപീഠം വരെ ഇരു വിഭാഗത്തിൻ്റെയും വാദങ്ങൾ വിശദമായി പല പ്രാവശ്യം കേട്ട് നീതിപൂർവം വിധിച്ചതിന് വിരുദ്ധമാണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ സഭാ നേതൃത്വം തയ്യാറാകണം. മത നേതാക്കളെയും മറ്റ് സഭാ പിതാക്കന്മാരെയും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെയും സന്ദർശിച്ച് ഇത് ബോധ്യപ്പെടുത്തണം. ഈ ബില്ല് വന്നാൽ ഓർത്തഡോക്സ് സഭയ്ക്ക് മാത്രമല്ല വ്യവസ്ഥാപിതമായ എല്ലാ സമൂഹത്തിനും, അതായത് ഇതര ക്രൈസ്തവ സഭകളും SNDP NSS ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കും ഭാവിയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് വിശദീകരിക്കുവാൻ സാധിക്കണം. അവരെ ബോധ്യപ്പെടുത്തണം. ഏതെങ്കിലും സഭകളിലോ പ്രസ്ഥാനങ്ങളിലോ അതിൻ്റെ കീഴ്ഘടകങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ആ ഘടകങ്ങളിലെ ഭൂരിപക്ഷം നോക്കി അവർ എവിടെ പോകുന്നതിനും സ്വാതന്ത്ര്യം നൽകിയാൽ പിന്നെ ഒരു വ്യവസ്ഥാപിത സമൂഹത്തിനും നിലനിൽക്കുവാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെടുത്തണം. പച്ചമരത്തോട് ഇത് ചെയ്താൽ ഉണങ്ങിയതിനോട് എന്തായിരിക്കും? മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് കൃത്യമായ ഭരണഘടനയും എല്ലാ തലങ്ങളിലുമുള്ള കോടതികൾ എണ്ണമറ്റ പ്രാവശ്യം അത് അംഗീകരിച്ച് ആവർത്തിച്ച് ഉറപ്പിച്ചതുമാണ്. മറ്റു പല വിഭാഗത്തിനും ഇതൊന്നുമില്ല. ഓർത്തഡോക്സ് സഭയിൽ മാത്രം ഹിതപരിശോധന നടത്തിയാൽ മതി എന്ന് പറയാൻ കഴിയില്ല. പരാതി പറയുന്ന എല്ലായിടത്തും ഇത് നടത്തുവാൻ നിർബന്ധിതരാകും. നിയമം എല്ലാവർക്കും ബാധകമാണ്. അതോടൊപ്പം 2002 സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ വിളിച്ചുകൂട്ടി ഭൂരിപക്ഷം നിശ്ചയിച്ചതാണ്. അതും പൊതു സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. 1973-74 വരെ ഈ പറയുന്ന പള്ളികളൊക്കെ ഓർത്തഡോക്സ് വൈദികർ നയിച്ചുകൊണ്ടിരുന്നതാണ്. ആ പള്ളികളൊക്കെ വ്യവസ്ഥാപിത മാർഗത്തിലൂടെയല്ലാതെ ഓടുപൊളിച്ചും ഇടിച്ചു കയറിയും വൈദികരെ തല്ലി ഓടിച്ചും അക്രമത്തിലൂടെ പിടിച്ചെടുത്തതാണെന്നും കോടതികൾ വിശദമായി വാദം കേട്ട് ഓർത്തഡോക്സ് സഭയ്ക്ക് തിരികെ നൽകാൻ വിധിച്ചതാണെന്നും ബോധ്യപ്പെടുത്തണം. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ശക്തമായി ഈ വിഷയം ഉന്നയിക്കുന്നതോടൊപ്പം അടിയന്തരമായി പൊതുജന പിന്തുണയും ഉറപ്പാക്കണം. സുപ്രീം കോടതി വിധിക്ക് എതിരായതുകൊണ്ട് ഈ ബില്ല് നിലനിൽക്കുകയില്ലെന്ന സർക്കാരിൻ്റെ തന്നെ നിയമജ്ഞർ വിലയിരുത്തിയതിനാൽ പൊതുജന മധ്യേ ഈ കപട ബില്ലും നിലപാടുകളും ഓർത്തഡോക്സ് സഭ തുറന്നു കാട്ടണം. അതിന് സഭാ നേതൃത്വം തയ്യാറാകണം. കൂടുതൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.